ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ OB44 അപ്ഡേറ്റ് ഇല്ല ഗൈസ്, അത് കഴിയാൻ നേരം നമ്മുടെ ഗെയിമിലേക്ക് ആണെങ്കിൽ ഒരു സൈബർ എയർ ഡ്രോപ്പ് കൊണ്ടുവരുന്ന ഒരു ഡ്രാഗും വരുന്നുണ്ട്. സൈബർ എയർ ഡ്രോപ്പ് നിങ്ങൾക്ക് അറിയില്ല ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിപ്പോൾ സൈബർ എയർ ഡ്രോപ്പ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവരുന്നത് ഡ്രാഗണായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഡ്രാഗണൊക്കെ നമുക്ക് വെടിവെച്ച് ഇടാൻ സാധിക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് കൊല്ലണം. അപ്പോൾ കൊല്ലാൻ നേരത്തായിരിക്കും നമുക്ക് ആ എയർ ഡ്രോപ്പ് താഴേക്ക് വീഴുക. ഇത് ഒറിജിനൽ ഡ്രാഗൺ അല്ല കേട്ടോ, ഇതൊരു AI ഒരു ഡ്രാഗണാണ് ഗൈസ്, ഒരു റോബോട്ടിക് ഡ്രാഗണാണ് കേട്ടോ. ഇവിടെ കാണാൻ സാധിക്കും ഈ റോബോട്ടിക് ടൈപ്പിലുള്ള ഡ്രാഗൺ ഇല്ല ഗൈസ്, അതിനെ നമുക്ക് കൊല്ലണം. അപ്പോൾ കൊല്ലാൻ നേരത്തായിരിക്കും. അപ്പോൾ ഇനി മുതൽ എല്ലാ എനിമീസൊക്കെ ഈ ഡ്രാഗണ് പുറകെ ആയിരിക്കും കേട്ടോ CS കളിക്കാൻ നേരത്ത്. അപ്പോൾ ഇവിടെ നോക്കുക ഫ്രണ്ട്സ്, അപ്പോൾ ഡ്രാഗൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാവരും CS കളിക്കാൻ നേരത്ത് മുകളിൽ കൂടെ ഡ്രാഗൺ പറക്കും, ഈ ഒരു റോബോട്ടിക് ഡ്രാഗണൊക്കെ പറക്കും, ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും വന്നിട്ട് അതിനെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്ക് ആ സൈബർ എയർ ഡ്രോപ്പ് ചുമ്മാ താഴേക്ക് വീഴില്ലേ, അപ്പോൾ ഇനി മുതലാണെങ്കിൽ നമുക്ക് ചുമ്മാ താഴേക്ക് വീഴില്ല ഫ്രണ്ട്സ്. അതിന് പകരം നമുക്ക് ഈ ഡ്രാഗണെ കൊല്ലണം. അപ്പോൾ ഈ ഡ്രാഗണെ കൊന്നാലാണ് ഡ്രാഗണെ ഷൂട്ട് ചെയ്യണം. ഷൂട്ട് ചെയ്ത് താഴേക്ക് ഇട്ട് പോയാലാണ് നമുക്ക് ആക്കണ്ടില്ല ഗൈസ്, താഴേക്ക് ഇടും. അങ്ങനെ ഒരുപാട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ നേരത്ത് എന്നിട്ട് നമുക്ക് എയർ ഡ്രോപ്പ് നമുക്ക് ലൂട്ട് ചെയ്യാം. നമുക്കിവിടെ പ്ലാസ്മ ആകണ്ടില്ല ഗൈസ്, അപ്പോൾ പഴയ പ്ലേയേഴ്സിനൊക്കെ അറിയാമായിരിക്കും. ആ പ്ലാസ്മാകണ് പിന്നെ ജമ്പ് ചെയ്യുന്നൊരു ഷൂ ഒക്കെ ഉണ്ട് ഗൈസ്, അതൊക്കെ കിട്ടുന്നുണ്ട്. ജമ്പ് ചെയ്യുന്ന ഷൂ അതെന്താണ് ഇപ്പോൾ എന്ന് ചോദിച്ചാൽ, അപ്പോൾ നമ്മൾ ഒരു ഷൂ ആണ് ഗൈസ്. അതായത് ഇവിടെ നോക്കുക, അതായത് നമ്മളെല്ലാവരും ഗെയിം ആരംഭിക്കാൻ നേരത്ത് CS കളിക്കാൻ നേരത്ത് നമുക്ക് ഇതുപോലെ പറക്കാൻ സാധിക്കും ഫ്രണ്ട്സ്. അതായത് ഇവിടെ നോക്കുക, അപ്പോൾ നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാലിലാണെങ്കിൽ ആ ഒരു ജമ്പിങ് ഷൂ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചാടാൻ ശ്രമം കണ്ടകണ്ടില്ല ഗൈസ്, അപ്പോൾ ഇതുപോലെ നമുക്ക് ചാടാൻ പറ്റും. ഒരു ചെറുതായിട്ടൊന്ന് എയറിൽ പറക്കാൻ പറ്റും. അതുപോലെ പുതിയൊരു ഗണ്ണ് വരുന്നുണ്ട് ഫ്രണ്ട്സ്. ആ ഒരു ഗണ്ണ് ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഗ്ലൂ വാളിൻ്റെ ഉള്ളിൽ മറിഞ്ഞിരിക്കുന്ന എനിമീസിനൊക്കെ നമുക്ക് കൊല്ലാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഗണ്ണാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ആ ഗണ്ണ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഗ്ലൂ വാൾ ഇട്ടു. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ ഗണ്ണ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എനിമി വന്ന് ഇവിടെ പറഞ്ഞിരിക്കുകയെന്ന് വിചാരിക്കുക ഫ്രണ്ട്സ്, ഗ്ലൂ വാൾ ഇട്ട് കവർ ചെയ്തിരിക്കുകയാണെങ്കിലേ. അപ്പോൾ നമുക്ക് ഈ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഷൂട്ട് ചെയ്യാൻ നേരത്താണെങ്കിൽ തീ ആണെങ്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ടില്ല ഗൈസ്, ഗ്ലൂ വാളൊക്കെ ഭേദിച്ചിട്ട് ഗ്ലൂ വാളൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ തീ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്തായാലും വളരെ ഉപകാരപ്പെടുന്ന ഒരു ഗണ്ണാണല്ലോ. അപ്പോൾ നമുക്ക് ഇനി ഗ്ലൂ വാളൊക്കെ ഇട്ട് പ്ലേയേഴ്സൊക്കെ ഇനി കവറടിച്ചിരിക്കാൻ നേരത്തെ നമുക്ക് ഈ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഷൂട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ എനിമീസ് ഒരുപാട് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും വളരെ മാസമാണ്. വീണ്ടും കാണിക്കാം, നമ്മളിവിടെ ഗ്ലൂ വാൾ ഇട്ട് നിൽക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ എനിമി ആണെങ്കിൽ ഇതുപോലെ ഷൂട്ട് ചെയ്ത് ആ ഗണ്ണ് ഉപയോഗിച്ച് ഷൂട്ട്, അപ്പോൾ കണ്ടില്ല ഗൈസ്. അപ്പോൾ തീ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഗ്ലൂ വാളിൻ്റെ ഉള്ളിൽ കൂടെ, എന്നിട്ട് നമുക്ക് നമ്മളിവിടെ കണ്ടില്ല ഗൈസ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ആ ഒരു ഗണ്ണിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ ഗ്ലൂ വാളൊക്കെ പൊട്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഡാമേജ് നൽകുന്നതായിരിക്കും ആ തീയെ കത്തിയിട്ട്. അതുപോലെ അടുത്ത അപ്ഡേറ്റ് നമുക്കിനി കാറൊക്കെ ഓടിച്ചിട്ട്, അതായത് ജീപ്പോ കാറൊക്കെ ഓടിച്ചിട്ട് നമുക്കിനി FF കോയിൻ ലൂട്ടാൻ സാധിക്കും. അതായത് നമുക്കിനി കാറിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമില്ല. അതായത് ചുമ്മാ വണ്ടി ഓടിച്ചിട്ട് ആ FF കോയിൻ മുകളിൽ കൂടെ ഇങ്ങനെ ഓടിച്ചു പോയാൽ മതി ഫ്രണ്ട്സ്. അങ്ങനെ ഓടിച്ചു പോകാൻ നേരത്താണെങ്കിൽ നമുക്ക് FF കോയിൻ കിട്ടും. അപ്പോൾ ഇവിടെ നോക്കുക ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാവരും ഒരു ജീപ്പ് എടുത്തിട്ട് ഇങ്ങനെ പോകുന്നു കാണാൻ സാധിക്കുമോ നമുക്കെല്ലാവർക്കും. അപ്പോൾ ആ ജീപ്പ് നേരെ ആ FF കോയിൻ്റെ മുകളിലോട്ട് പോവുകയാണ് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് FF കോയിൻ ഇതുപോലെ ലൂട്ടാൻ സാധിക്കും. അതായത് കാറോ ബൈക്കോ അല്ലെ, അതല്ലെങ്കിൽ നമുക്ക് ജീപ്പാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ആ ഒരു FF കോയിൻ്റെ മുകളിൽ കൂടെ പോയാൽ നമുക്ക് എന്തായാലും ഒരു FF കോയിൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നോക്കാൻ വന്നിട്ട് നമുക്ക് എക്സ്ട്രാ ഷീൽഡ് കിട്ടും ഫ്രണ്ട്സ്. അതായത് പുതിയൊരു സെറ്റപ്പ് വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, അപ്പോൾ നമ്മളിവിടെ ഗെയിം കളിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ നോക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ ഇനിമിയൊക്കെ നമ്മളെ ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ നോക്കാം ഫ്രണ്ട്സ്. അങ്ങനെ നോക്കാൻ വന്നിട്ട് എന്താ പറ്റുകയെന്ന് വെച്ചാൽ, നമ്മുടെ തലയുടെ അവിടെ ആയിട്ട് നമുക്ക് ഷീൽഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ ആരെങ്കിലും നമ്മളെ ഷൂട്ട് ചെയ്യുകയാണെങ്കിലേ നമുക്ക് ആ ഒരു ബുള്ളറ്റ് നമ്മുടെ തലയിൽ കൊള്ളില്ല ഫ്രണ്ട്സ്. ഇങ്ങനെയുള്ളൊരു ഷീൽഡ് വരുന്നുണ്ട് ഫ്രണ്ട്സ്. അത് നമ്മുടെ തലയുടെ ഹെഡിൻ്റെ മുകളിലാണ് വരുന്നത്. പുതിയൊരു ക്യാരക്ടർ വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു, അതായത് ടെലിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നു പറഞ്ഞിട്ടുണ്ടോ അത് ഫ്രണ്ട്സ്. അതായത് അപ്രത്യക്ഷമായിട്ട് പ്രത്യക്ഷപ്പെടാൻ സാധിക്കുന്ന ക്യാരക്ടറാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, അപ്പോൾ ഇതുപോലെ ഒരു റെഡ് കളർ ഒരു ബ്ലൂ കളർ ഇങ്ങനെ കാണാൻ സാധിക്കും ഫ്രണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മൾ ക്ലിക്ക് ചെയ്താൽ മതിയാവും ഫ്രണ്ട്സ്. അപ്പോൾ നേരെ നമ്മൾ ഇതുപോലെ നമ്മൾ നേരെ സാൻഡിനെ പോലെ പോകുന്നതായിരിക്കും. ഇത് നല്ലൊരു എബിലിറ്റി ആണ്. അപ്പോൾ ഗ്ലൂ വാളിൽ കിട്ടി, അതായത് ടീമേഴ്സിനെ രക്ഷിക്കാനായിട്ട് എനിമി നിൽക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഈ ഒരു ടെലിപ്പോർട്ടൊക്കെ ചെയ്തിട്ട് ആ എനിമീനെ കൊല്ലാനൊക്കെ സാധിക്കുള്ളൂ. അപ്പോൾ വളരെ ഉപകാരപ്പെടുന്ന ഒരു എബിലിറ്റിയാണത്. എനിമീസിനെ നോക്ക് ചെയ്യൂ ഫ്രണ്ട്സ്, അതിനുശേഷം നമുക്ക് ടെലിപ്പോർട്ടൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് കണ്ടില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ വരുന്നതായിരിക്കും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ ആ ടൈമിനുള്ളിൽ തന്നെ നമുക്ക് ടെലിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന പുതിയൊരു എബിലിറ്റിയാണ്, പുതിയൊരു ക്യാരക്ടറിൻ്റെ എബിലിറ്റിയാണത്. അത് മാത്രമല്ല, അപ്പോൾ നമ്മുടെ ടീമേറ്റ് നോക്കായാലും നമുക്ക് ഇതിൻ്റെ എബിലിറ്റി ഉപയോഗിച്ചിട്ട് നമുക്ക് രക്ഷിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിലേ, അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ എനിമി ടീംമേറ്റ് ആണെങ്കിൽ ഇവിടെ നോക്കായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ടെലിപ്പോർട്ടൊക്കെ ചെയ്ത് നേരെ പോകാം. അപ്പോൾ ഇതുപോലെ നമുക്ക് പറ്റൂട്ടോ ഫ്രണ്ട്സ്. അതായത് നമുക്ക് ഇതുപോലെ നമുക്ക് നല്ല എബിലിറ്റി ഒക്കെ ഇതിനുള്ളത്. ഇത് പാർട്ട് 1 ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയും അപ്ഡേറ്റുകൾ നമുക്കിപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞപ്പോൾ നമുക്കിനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടൊക്കെ വരുന്നുണ്ട്. അതായത് ഒരുപാട് അപ്ഡേറ്റുകൾ വരുന്നുണ്ട് ഫ്രണ്ട്സ്, ഒരുപാട് മാറ്റം വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് അടുത്തടുത്തിട്ട് പറയാം. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് നൽകുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സ് ഷെയർ ചെയ്യുക. അപ്പോഴൊക്കെ ഫ്രണ്ട്സ് വീണ്ടും കാണാൻ മറ്റൊരു വീഡിയോ. മൈ സൈനിങ് ഓഫ്.